So hello guys, welcome back. ആനവണ്ടി versus private bus. സാറ അന്ന് അന്വേഷിച്ച നമ്മുടെ കടയിലെ മറ്റേ മോട്ടർ പറഞ്ഞു. ഡ്രൈവിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഈവൻ പണയം വെച്ചിട്ടുള്ള പരിപാടിയാ. ഈ ഒരു വീഡിയോ കണ്ട മാതിരി തന്നെ ജസ്റ്റ് ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധ മതി. വണ്ടിയിലുള്ള ആള് പേടിച്ചിട്ട് തീരുമാനം പോയിട്ടുണ്ട്. ആ ഡ്രൈവറാണ് ഏറ്റവും സംഭവിക്കേണ്ടത്. ആ ബസ്സിന് ഡ്രൈവറാ. എത്ര ആ മയത്ത് എത്ര സ്ലിപ്പായിട്ട് വന്നിട്ട് എങ്ങനെങ്കിലും പിടിച്ച് നിർത്തി. അവൻ വണ്ടി മറിയാതാണ് പിടിച്ചു നിർത്തി. കാടും തോടും ഒന്നും വിഷയമില്ല, കാര്യമില്ല, ഏതിലെയും വണ്ടി എടുത്തു പോകും. ഇനി എക്സ്പീരിയൻസ് എന്ന സംഭവമാണ്, അല്ലാതെ കാട്ടു കൂടിയും തോട്ടു കൂടിയും ഒക്കെ എടുത്ത് ഇങ്ങനെ കുഴി ചാടി വേണ്ട പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. ഈ ഒരു വീഡിയോ നമ്മള് കണ്ടത് ഇതൊരു വീടിന്റെ സി സി ടി വി ഫുട്ടേജ് ആണെന്ന് തോന്നുന്നു. സെല്ലുണ്ടി അറിയിക്കുന്ന ആള് ഡ്രൈവർ തന്നെയാണ്. അപ്പൊ ഇതൊരു ഡ്രൈവർമാരുടെ മിസ്റ്റേക്കാന്ന് വെച്ച് പറയാണ്. എങ്ങനെ വെച്ചാല് പെട്ടെന്ന് വെട്ടിച്ചു പോകും. എതിരെ വരുന്ന വണ്ടിക്ക് ഒരു ലെവലും ഉണ്ടാവില്ല, എവിടെങ്കിലും പോയി കുത്തും. അത് ഇതായി ലോറിക്കാരൊക്കെ വന്നു, കാറുകാര് ലോറിക്കാരുടെ വയസ്സാണ്, ഒരു രക്ഷയും ഉണ്ടാവില്ല. ഓവർടേക്ക് ചെയ്യുന്ന പറഞ്ഞാല് അത് മാസ് കളിയൊന്നുമല്ല. എടുത്ത കാലത്ത് ഓവർടേക്ക് ചെയ്യാന്ന് പറഞ്ഞാല് അത് മാസ് എൻട്രി മാസ് ഡ്രൈവറിന്റെ ഇതൊന്നുമല്ല. എടുത്ത കാലത്ത് കൂടെ ഓവർടേക്ക് ചെയ്താലും മാസ് കാണിക്കേണ്ട ആവശ്യമല്ല. ഡ്രൈവേഴ്സിനൊക്കെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് താമരശ്ശേരി ചുരം തന്നെയാണ്. അത് വളരെ ഡിഫിക്കൽട്ട് ആണ് ആ ഒരു ചുരം കേറി ഇറങ്ങുക എന്നുള്ളത്. അവിടെയൊക്കെ കെ എസ് ആർ ടി സി ഡ്രൈവേഴ്സിനെ സമ്മതിക്കുന്നതാണ്. ഇവനൊന്ന് റോഡ് പോരാനിട്ടാണോ ആരാന്റെ കണ്ടത്തോടെ വണ്ടി എടുത്ത് കേറുന്നത്? പൈസ എനിക്കെന്തിനാ പൈസ? കെ എസ് ആർ ടി സി ഡ്രൈവറുടെ ആ ഒരു ഇത് കയ്യടിക്ക് അർഹതയുള്ള സംഭവം തന്നെയാണ്. അപ്പോ എടുത്തായ ഓവർടേക്ക് ചെയ്തിട്ട് പൈസ ഒരു നൈസായിട്ട് സ്കൂട്ടാന്ന് ഒരുപാട് പേരുണ്ട്. അത് വാങ്ങിക്കുന്ന കുറച്ച് ഡ്രൈവേഴ്സും ഉണ്ട്. ബസ് എവിടെയോ കണ്ടു പരിചയമുണ്ടോ എന്ന് സംശയമുണ്ട്. വേറെ തട്ടാൻ പോയിട്ട് പിന്നെ തിരിച്ചു വന്നത് കുളിച്ചിങ്ങാന് തോർത്ത് വീണ് വരുന്ന അരി ചില്ലുമില്ല ഗ്ലാസും ഇല്ലാന്ന് വന്നിട്ടാണ് അന്ന് തന്നെ എവിടെ പോയി തട്ടി മുട്ടിയെന്നാ തോന്നുന്നത്. അപ്പൊ ഇയാളെ ബ്രാക്കുണ്ടെന്നാ തോന്നുന്നത്. അജ്ജാതി പണിയാണ് ആ ബസ് ഡ്രൈവർ ഇയാൾക്ക് കൊടുത്തത്. അതുകൊണ്ട് തന്നെ തിരിച്ച് അതിനേക്കാൾ വലിയ പണി കൊടുത്ത് വിലാറിങ്ങാന്. അപ്പോ ഏറ്റവും മികച്ച ഡ്രൈവേഴ്സ് കെ എസ് ആർ ടി സി ആണോ ആനവണ്ടിയാണോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് ആണോ എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. നിങ്ങൾ ഗൈസ് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വേറെ കാണുന്ന ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ കാണാം. വെയിറ്റ് ആൻഡ് സീ. ബൈ.
ഡേ.